ഹലോ ഗൈസ്, ഈ ₹1 കോയിൻ കാണാത്തവരാരും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാവില്ല അല്ലേ? പക്ഷേ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഡിവൈസ് നിങ്ങളിൽ പലരും കണ്ടു കാണില്ല. ഇതാണ് TP ലിങ്കിൻ്റെ 5.0 ബ്ലൂടൂത്ത് അഡാപ്റ്റർ. നിങ്ങളുടെ ലാപ്ടോപ്പിലോ ഡെസ്ക്ടോപ്പിലോ ബ്ലൂടൂത്ത് ഡിവൈസ് വർക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഡിഫോൾട്ടായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിവൈസ് യൂസ് ചെയ്യാവുന്നതാണ്. ₹1 കോയിനേക്കാളും ചെറുതായിട്ടുള്ള ഈ ഡിവൈസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായും ബൈ ചെയ്യുക. ആമസോണിൽ ഇതിൻ്റെ വില ഏകദേശം ₹500. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യും.